തൃശൂർ പൂരത്തിനോടനുബന്ധിച്ച് ഇത്തവണയും തെക്കേഗോപുരനട തള്ളിത്തുറക്കണ ചടങ്ങിൽ രാമന് പകരം എറണാകുളം ശിവകുമാർ. കഴിഞ്ഞ വർഷം മുതലാണ് ശിവകുമാർ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിനു മുമ്പ് 5 വർഷത്തോളം നെയ്തിലക്കാവ് ഭഗവതിയുടെ തിടമ്പുമായി തെക്കേഗോപുര തള്ളിത്തുറക്കണ ചടങ്ങിൽ രാമനായിരുന്നു താരം. ശിവകുമാർ ഒരു അടിപൊളി ആനയാണ്. പക്ഷേ നിരവധി പേരുടെ ചോദ്യമാണ് എന്തുകൊണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരത്തിന് പങ്കെടുക്കുന്നില്ല. അതിനു മുമ്പ് ശിവകുമാറിനെയും രാമനെയും കുറിച്ച് പറയാം. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊമ്പൻ അവനാണ് എറണാകുളം ശിവകുമാർ. ഒരു നാടനാനയാണ് ഇവൻ. നിലമ്പൂർ കാടുകളിൽ നിന്നാണ് ഇവനെ ലഭിക്കുന്നത്. ഗുരുവായൂരിലാണ് ഇവനെ നടയിരുത്താൻ കൊണ്ടുപോയതെങ്കിലും പിന്നീട് ഇവൻ എറണാകുളത്തപ്പൻ്റെ ദാസനാവുകയായിരുന്നു. തൻ്റെ അസാമാന്യ കൊമ്പ് വളർച്ച കാരണം ഒരു കാലത്ത് കൊമ്പന്മാരിലെ വമ്പൻ എന്നും ഇവൻ അറിയപ്പെട്ടിരുന്നു. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊമ്പ് മുറിക്കുന്നിടയിൽ ഉണ്ടായ പഴുപ്പ് കാരണം ഇവൻ ഒറ്റക്കൊമ്പനായി. എന്നാൽ ആ പോയ കൊമ്പിന് പകരം പുതിയ ഫൈബർ കൊമ്പുകളുമായി ഉത്സവ നഗരികളിൽ ആവേശമാണിവൻ. ഇപ്പോൾ ഇവന് 55 വയസ്സുണ്ട്. എറണാകുളം ശിവകുമാറിനും സാരഥിമാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കുറിച്ച് പറയാം. കേരളത്തിലെ തന്നെയല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ആന അവനാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിൻ്റെ സ്വന്തമായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. 1964 ബീഹാറിൽ വെച്ചാണ് ഇവൻ്റെ ജനനം. അവിടെ നിന്ന് വെങ്കടാദ്രി സ്വാമിയാണ് ഇവനെ കേരളത്തിൽ എത്തിക്കുന്നത്. അങ്ങനെ ബീഹാറിലുണ്ടായിരുന്ന മോട്ടി പ്രസാദ് പിന്നീട് ഗണേശനായി. പിന്നീട് 1984 പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ഇവനെ സ്വന്തമാക്കി. അങ്ങനെ ഇവൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായി. പണ്ട് ഇവൻ വലിയ പ്രശ്നക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ പൂരങ്ങളിലും ഉത്സവങ്ങളിലും വലിയ സ്ഥാനമില്ലായിരുന്നു. പിന്നീട് പാപ്പാന്മാരിലെ അഗ്രഗണ്യനായ കടുവ വേലായുധൻ ഇവനെ വഴി നടത്തി. ഇവൻ പ്രശസ്തനായി തുടങ്ങിയത് അന്ന് കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ആനയായിരുന്ന കണ്ടംപുള്ളി ബാലനാരായണനെ ഒരു മത്സരത്തിൽ തോൽപ്പിച്ചപ്പോഴാണ്. ഇനി പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. രാമന് അത്യാവശ്യം പ്രായമുണ്ട്, പിന്നെ കാഴ്ചക്കുറവും. ഇടത് കണ്ണിനാണ് പ്രശ്നമുണ്ടത്. അതുകൊണ്ട് തന്നെ ഇടതുവശത്ത് നിന്നും എന്തെങ്കിലും ഒച്ചയുണ്ടാൽ രാമൻ പേടിക്കും. പിന്നെ നിരവധി പേർ രാമനെതിരെ കേസും വിലക്കുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സീസണിൽ കുറച്ച് പരിപാടി എടുത്തെങ്കിലും തൃശ്ശൂർ പൂരത്തിന് രാമനെ എഴുന്നള്ളിക്കാൻ വനം വകുപ്പ് സമ്മതിച്ചില്ല. ഇത്തവണ തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാൻ പറ്റിയില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ രാമൻ രാജാവ് തന്നെ.